വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ മറ്റൊരു ട്രെൻഡിങ് ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ട്രെസ് ലെച്ചസ് കേക്ക്, മിൽക്ക് കേക്ക് അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരു കേക്കാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കേക്കൊന്നും കുറച്ച് ഡിഫറെൻ്റ് ആണിത്. അപ്പോൾ ഈ ട്രെസ് ലെച്ചസ് കേക്ക് എന്താന്ന് ഉണ്ടാക്കുന്നതിന് മുന്നേ ഞാനിങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ കണ്ടത് എന്താ വെച്ചാൽ ഇതൊരു ഒത്തൻറ്റിക് മെക്സിക്കൻ ഡിഷാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള കേക്കാണിത്. പിന്നെ ഇതിൽ ട്രെസ് ലെച്ചസ് എന്ന് പറഞ്ഞാൽ 3 മിൽക്ക് എന്നാണ് അർത്ഥം. 3 ടൈപ്പ് മിൽക്കാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോണേൻ്റെ മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ കുറച്ച് മുന്നത്തെ വീഡിയോയിൽ Shop101 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിനെ പറ്റി പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ നമ്പർ 1 റീസെല്ലിംഗ് ആപ്പാണിത്. അപ്പോൾ ഇതിൻ്റെത് ഒന്നും കൂടെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് കുറേ കമൻസ് കണ്ടു. അപ്പോൾ എങ്ങനെയാ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇത് ഡൗൺലോഡ് ചെയ്യുക. പക്ഷേ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു OTP വരും. അത് വെച്ചിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്റ്റോറിന് നല്ലൊരു നെയിമും കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനൊരു ഹോം പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും, പിന്നെ വീട്ടിലേക്കുള്ളത് കുട്ടിയൊക്കെ ഉള്ളതും എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പിലൂടെ നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ, അതായത് 0 ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒന്നുകിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജോ ഫേസ്ബുക്ക് പേജോ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഏതെങ്കിലും ഒരു ഗ്രൂപ്പായിട്ട് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ വാട്സാപ്പിലേക്ക് എങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇവിടെ വാട്സാപ്പിൻ്റെ ഐക്കൺ വെച്ചിട്ട് ഷെയർ ആൻഡ് ഏൺ എന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനും ഫോട്ടോസും കോപ്പി ആയിട്ട് വരും. അപ്പോൾ അത് നമ്മൾ ഒരു ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ അയച്ചു കൊടുക്കുക. എന്നിട്ട് അവർക്ക് ആ പ്രൊഡക്റ്റ് ഇഷ്ടമായിക്കാണെങ്കിൽ നിങ്ങളാണ് ഇത് ആ ആപ്പിൽ പോയിട്ട് ഓർഡർ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ തിരിച്ച് ഈ ആപ്പിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഈ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ പ്രൈസിൽ നിങ്ങൾക്ക് എത്രയാണോ പ്രോഫിറ്റ് വേണ്ടതെന്ന് വെച്ചാൽ കൂട്ടിയിട്ട് കൊടുക്കുക. അങ്ങനെ ആ കൂട്ടിയിട്ട് കൊടുക്കുന്നതാണ് നിങ്ങളുടെ മാർജിൻ. ഇപ്പോൾ ഒരു 50 രൂപയോ 100 രൂപയൊക്കെ ആണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രോഫിറ്റായിട്ട് കിട്ടാൻ പോണത്. പിന്നെ നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ ആർക്കാണോ പ്രൊഡക്റ്റ് എത്തിക്കേണ്ടത് അവരുടെ അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ നോക്കും. പിന്നെ റിട്ടേൺ വല്ലതുണ്ടെങ്കിൽ അതും ഇവർ തന്നെ റെഡിയാക്കിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് Shop101 യൂസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത്. 6 മില്യണിലധികം ആൾക്കാർ ഈ ആപ്പ് യൂസ് ചെയ്തിട്ട് റീസെല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് സ്പോഞ്ച് കേക്ക് റെഡിയാക്കി എടുക്കുക. ഒത്തൻറ്റിക് ആയിട്ടുള്ള ട്രെസ് ലെച്ചസിൽ ചെയ്യുന്നത് ഇങ്ങനെ എഗ് വൈറ്റും എഗ് യോക്സും സെപ്പറേറ്റ് ആയിട്ടാണ്. അപ്പോൾ ഞാനും അതുപോലെ തന്നെയാണ് ചെയ്യണേ. എനിക്ക് ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് ഈ എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ മഞ്ഞ എഗ് വൈറ്റിലായിട്ടുണ്ട്. അങ്ങനെ 3 മുട്ടയാണ് ഞാനിപ്പം ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുള്ളത്. എഗ് വൈറ്റ് മാറ്റി വെച്ചതിന് ശേഷം എഗ് യോക്സിലാണ് നമ്മൾ ആദ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണത്. അപ്പോൾ കുറച്ച് വാനില എസൻസ് ഒഴിച്ചിന്. 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൽക്ക് 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ട് അതും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 1/4 കപ്പോളം പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ എഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഒരു മഞ്ഞ് പോലെ തോന്നണം, അങ്ങനെ പൊന്തി വരണം. അപ്പം ബീറ്റർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്, കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് മിക്സ് ആയിക്കുന്നതെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ബീറ്റർ വെച്ചിട്ട് അതുകൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ വിസ്ക് വെച്ചിട്ട് നല്ലോണം ചെയ്താൽ തന്നെ മതി. പിന്നെ എൻ്റെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്യണമെന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് 1/4 കപ്പിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും പിന്നെ ബാക്കി മൈദയും വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ടും കൂടെ കൂടിയിട്ട് 1/4 കപ്പാണ് നമുക്ക് വേണ്ടത്. പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുട്ടൻ്റെ മഞ്ഞയിലേക്ക് സിഫ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി. എന്നിട്ടൊരു സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കേക്ക് ടിൻ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ 6 ഇഞ്ചിൻ്റെ ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് പിന്നെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുകയാണ്. താഴ്ഭാഗത്തും സൈഡ്സിലും ഒക്കെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ചധികം കമൻസ് കണ്ടു. ഞാൻ കയ്യിൽ നെയിൽ പോളിഷ് ആണോ ഇട്ടേക്കുന്നതെന്ന് വെച്ചിട്ട്, അത് നെയിൽ പോളിഷ് അല്ല, ബ്ലാക്ക് ഹെൻ ആണ്, ഒരു തരം മൈലാഞ്ചിയാണ്, പക്ഷേ ബ്ലാക്ക് കളറിലാണ് വരാന്നേ ഉള്ളൂ. അപ്പം ചോദിച്ചവർക്ക് കുറേ പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, പിന്നെയും കുറച്ച് പേരെ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. കേക്ക് ടീൻ റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് പാൻ വെച്ചിട്ടുള്ളത്. ഇതിലേക്കാണ് കേക്ക് ടീൻ ഇറക്കി വെക്കാൻ പോണത്. അപ്പോൾ ഈ പാൻ അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇങ്ങനെ തട്ട് വെക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളിലൊരു റിങ് വെച്ചിട്ട് ആ റിങ്ങിൻ്റെ മേലെ നമ്മുടെ കേക്ക് ടീൻ വെച്ച് കൊടുത്താലും മതി. ഇനി നമുക്ക് ഈ മുട്ടൻ്റെ വെള്ളയിലേക്ക് ആ മഞ്ഞ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക, ഓവർ മിക്സ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഈ സെപ്പറേറ്റ് ആക്കിയതിന് ഒരു കാര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് മെല്ലെ മാത്രം മിക്സ് ചെയ്യുക. ആ വെള്ളക്കളറും മഞ്ഞയും കൂടെ ഒന്നാവുന്ന തരത്തിൽ അത്രയും മിക്സ് ചെയ്താൽ മതി, അല്ലാതെ ഓവറായിട്ട് ഇട്ടിട്ട് ഇളക്കി കളിക്കരുത്. അപ്പം കേക്ക് അത്ര പൊങ്ങി വരില്ല. ഇനി നമുക്കിത് കേക്ക് ടീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ആ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള പാത്രത്തിലേക്ക് ഈ ടിന്നിറക്കി വെച്ച് ക്ലോസ് ചെയ്ത് ഏകദേശം ഒരു 25 മുതൽ 30 മിനിറ്റ് വരെ വേവിച്ചെടുക്കണം. നമ്മുടെ സ്റ്റവിൻ്റെ ഹീറ്റിനനുസരിച്ചിട്ട് ഇത് വേവുന്ന സമയത്തിൽ വ്യത്യാസം ഉണ്ടാവും, അപ്പം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. അപ്പോൾ കേക്ക് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു പാലിൻ്റെ സോസ് വേണം, അതൊന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ആ പാല് ജസ്റ്റ് ഒന്ന് കുറുക്കിയിട്ടുണ്ട്. ഇനി ഇതിൽക്ക് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വിപ്പിംഗ് ക്രീം ആയാലും ഫ്രഷ് ക്രീം ആയാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണം, അത് ഞാൻ ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാല്, ക്രീം, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, ഈ 3 പാലിൻ്റെ ഐറ്റംസും കൂടി വരുന്നതുകൊണ്ടാണ് കേക്കിന് ട്രസ് ലെച്ചസ് അല്ലെങ്കിൽ 3 മിൽക്ക് എന്നുള്ള പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ദാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു സ്ക്യൂവർ വെച്ച് കുത്തി നോക്കിയപ്പം ക്ലീൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഈ കേക്ക് ടിന്ന് പുറത്തേക്ക് എടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. കേക്ക് ചൂടാറിയതിന് ശേഷം മാത്രം ആ ടിന്നിന്ന് പുറത്തേക്ക് എടുക്കുക, എന്നിട്ട് ബട്ടർ പേപ്പർ റിമൂവ് ചെയ്താൽ മതി. അങ്ങനെ ദാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി ഈ കേക്കിൽ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഒരു ഫോർക്ക് വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ സ്ക്യൂവർ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പാലിൻ്റെ മിക്സിന്ന് കുറച്ച് ഇതിൻ്റെ മേലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് കേക്ക് നന്നായിട്ട് സോക്ക് ചെയ്തെടുക്കണം. ഇനി ഒരു 10 മിനിറ്റോളം ഈ കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് കേക്കിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ആവശ്യമുണ്ട്. അപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂണോളം മതി, ആ കേക്കിൻ്റെ മേൽഭാഗത്ത് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഇതന്നെ കൂടുതലേനു, അതുകൊണ്ട് ഒരു 2-2.5 ടേബിൾ സ്പൂൺ എടുത്താൽ മതി നിങ്ങൾ. എന്നിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ദാ നമ്മുടെ കേക്ക് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വിപ്പിംഗ് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിക്കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ പൈപ്പിംഗ് ബാഗിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു നോസിൽ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് മേലേക്ക് ഇങ്ങനെ പൊന്തിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു ഡിസൈനായിട്ട് വരും. അങ്ങനെയാണ് സാധാരണ മിൽക്ക് കേക്കിൽ കാണലുള്ളത്. ക്രീമിൻ്റെ മേലെയായിട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പിസ്ത ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റും കൂടെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ ബാക്കി വന്നിട്ടുള്ള ആ പാലിൻ്റെ മിക്സ് ഒരു ചെറിയ മഗ്ഗിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കഴിക്കാനായിട്ട് എടുത്ത സമയത്ത് ഞാനൊന്നും കൂടെ കളർഫുള്ളാക്കാൻ വേണ്ടി കുറച്ച് ചെറി മുറിച്ചിട്ട് മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്തേന്. അപ്പോൾ നമ്മുടെ ട്രസ് ലെച്ചസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ട്രസ് ലെച്ചസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കാന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ മിൽക്കിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
നമ്മൾ ഒഴിച്ചിട്ടുള്ള ആ മിൽക്കിൻ്റെ മിക്സ്ചർ കേക്കിൽ നന്നായിട്ട് സോക്ക് ആവണം. നമ്മൾ ഓൾറെഡി കേക്ക് സോക്ക് ചെയ്ത് വെച്ചതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് ഈ ഒരു മിൽക്കും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ കേക്ക് കഴിക്കേണ്ടത്. ഇങ്ങനെ ഒരു പീസ് എടുക്കുക. നല്ല അടിപൊളി കേക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു മോയിസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടാവും, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണുക. പിന്നെ ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.